കഴിഞ്ഞ 2 ദിവസമായി ഗൾഫ് നാടുകളിൽ കനത്ത മഴയും പ്രളയവും തുടരുകയാണ്. UAEയിലെ ഫുജൈറയിലാണ് കനത്ത മഴ. ഫുജൈറയിൽ കനത്ത നാശനഷ്ടവും വിതച്ചിരിക്കുന്നു. സൗദി അറേബ്യയിലെ കിഴക്കൻ പ്രദേശങ്ങളിലും മധ്യമേഖലയിലും കനത്ത മഴ 2 ദിവസം കൂടി തുടരും. ഖത്തറിലും കുവൈറ്റിലും മഴ തുടരും. ഖത്തറിൽ ജൂലൈയിൽ മഴ പെയ്യുന്നത് അസാധാരണമാണ്. കഴിഞ്ഞ ദിവസം ഗുജറാത്ത് ഭാഗത്തു നിന്നുള്ള അന്തരീക്ഷ ചുഴി പാകിസ്ഥാനിലെ കറാച്ചിക്ക് മുകളിലൂടെ സഞ്ചരിച്ച് ഇറാൻ വഴി ഗൾഫ് മേഖലയിൽ എത്തുകയായിരുന്നു. കറാച്ചിയിൽ കഴിഞ്ഞ ദിവസം ഉണ്ടായ പ്രളയത്തിൽ 20 പേർ മരിച്ചിരുന്നു. മൺസൂൺ തുടങ്ങിയത് മുതൽ ഇതുവരെ 300 പേർ പാകിസ്ഥാനിൽ കാലവർഷക്കെടുതിയെ തുടർന്ന് മരിച്ചതായാണ് കണക്ക്. തുടർന്ന് ഇറാനിലെ പ്രവിശ്യകളിലും ശക്തമായ മഴയും വെള്ളക്കെട്ടും ഉണ്ടായി. ഇറാനിലും ശക്തമായ മഴ പെയ്തു. തുടർന്നാണ് UAEയിൽ മഴ ശക്തിപ്പെട്ടത്. UAEയിൽ 2 ദിവസമായി ശക്തമായ മഴയിൽ നഗരങ്ങൾ വെള്ളത്തിലായി. പ്രളയവും നാശനഷ്ടങ്ങളും ഉണ്ടായത്. UAEയിൽ എങ്ങും മഴ തുടരാനുള്ള സാധ്യതയാണ് ഇപ്പോഴുള്ളത്. സൗദി അറേബ്യയിലും കഴിഞ്ഞ 2 ദിവസമായി മഴ ലഭിക്കുന്നുണ്ട്. റിയാദ്, ദമാം ഉൾപ്പെടെയുള്ള മേഖലകളിൽ ശക്തമായ മഴ തുടരും. അതിനിടെ കേരളത്തിൽ വീണ്ടും അലർട്ടുകൾ പ്രഖ്യാപിച്ച് തുടങ്ങിയിരിക്കുകയാണ്. ഇന്ന് വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. തിരുവനന്തപുരം, ഇടുക്കി, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ ഇന്ന് 28-ാം തീയതി യെല്ലോ അലർട്ടാണ്. 29-ന് വയനാട്, കണ്ണൂർ ജില്ലകളിലും 31-ാം തീയതി എറണാകുളം, ഇടുക്കി, മലപ്പുറം ജില്ലയിലും 1/8/2022 കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിലും യെല്ലോ അലർട്ടാണ്.